Hello students, so yesterday class we have studied about 1-bit and 2-bit comparators. Now we see about the in detail about the 2-bit comparators. There we have studied and we came to know that the 1-bit comparator is a comparator that will compare the number, magnitude of the number in each bits. So if you are having A and B is the input and A is 0 and B is 1, that is A is less than B, that is magnitude of A is less than B. If the reverse is the case, say B is 0 and A is 1, if B is 0 then A is 1, then what this case will be, A is greater than B. Then A and B are same. Then what is the case? A is equal to B. That is, when A is 0 and B is 1, A is less than B. When A is 1, B is 0, then A is greater than B. A equal to B. That is, A equal to 1, B equal to 1. Or A equal to 0, B equal to 0. Then it is A is equal to B. That is, we are seeing the magnitude of the binary digit. Fine. That is being compared with the two bits here. See, the comparison, it consists of least significant bit. Say, if you are having the in the two bits, in a 1-bit comparator means, 1-bit comparator means, by comparing, we have using this one. Say, while comparing a function, say A is that function and B is this function. This function is having 1 bit. This function A is having 1 bit, and this function is having the 1 bit. Then we call it as 1-bit comparator. That is, if A is that function and B is that function, if it is having 0, 1, if it is having 1, 0, 0, 0, 1, 1. So in this case, we can have like this values only. So similarly, this the value, the magnitude of A is being compared with the magnitude of B. A is a function and B is the function. A is a quantity and B is a quantities. So A and B are both are compared here. And this we call as 1-bit. This we also call as 1-bit. So if you have to compare the 2 bits, then how many functions are there? That is, there we can have A1 and A0 should be compared to B1 and B0. So this we can tell as 2-bit comparators. This we can tell as 2-bit comparators, and this we take as 1-bit comparators. 1-bit is being compared, that we call as 1-bit comparators. 2-bit is being compared, that we call as 2-bit comparators. The next comp is after that 1 and 2, the next bit is 4-bit comparators, not 3. Next comes is 4-bit comparators. 4-bit comparators means A0, A1, A2, A3, B0, B1, B2, B3. Fine. Okay. Now we see about the 1-bit comparators. So for 1-bit comparators, we can draw the truth table. We can draw the truth table. So say A here, and B here, and 0, 0, 0, 1, 1, 0, 1, 1. So what are the function here? A is less than B. A equal to B. A is greater than B. So these are the 2-3 conditions which have to be satisfied. Which have to be satisfied here. These are the 3 conditions which have to be satisfied. Now we see A is equal to 0, B is equal to 0 means the condition becomes A equal to B.
When a is equal to 0, b is equal to 1 means a is less than b. So this 1 means it becomes higher. A is equal to 0, b is equal to 1 means a is greater than b. It becomes higher. When a is equal to 1, b is equal to 1 means a is equal to b. So then remaining we can take it as lower. Lower. And lower. So it is 0, 1, 0, 0, it gives a is less than b. 1, 0, 0, 1 gives a equal to b. And 0, 0, 1, 0 will give a greater than b. Similarly, that is two 1 bits are being compared here. See here. A is a and b 0, 0, 0, 1, 1, 0, 1, 1. 0, 1, 0, 0, a less than b. 1, 0, 0, 1. A equal to b, 0, 0, 1, 0, a is greater than b. After studying the 1 bit, we go to the 2 bits. Okay, so there we have plotted for this Karnak map. So, Karnak map of a less than b. A less than b means this one. You can see 0, 1, there only we can have the Karnak map. So, I just draw the Karnak map here to show you. For a less than b, a less than b in the Karnak map, we draw it. So, in the Karnak map or K map, it has two, for two, 0, 1, 0, 1. So, if it is 0, 0, in the 0, 1. 0, 1, 1, 1, 0, 0, 1, 1, 0, 1. So, what we get? Here is the output y is equal to a complement b. So we are taking sum of product a complement b. Okay. So that is the answer here. We are getting that answer. So now we see about the a equal to b. Now we see about the a is equal to b. A is equal to b. So what is a equal to b? 0, 0, that is 1. 1, 1, that is 1. Remaining all, it is 0. That is a complement b complement plus ab. Ab. That is a function. A 0, b 0. Then is a complement into b complement plus a into b. So that is y. Y is a sum of the product form. Similarly, we can represent for a is greater than b. A is greater than b, that is, it is of 0, 0, 0, it is 0, 0, 1, it is 0, 1, 0, that is 1, 0, 0, it is 0. So that we get a into b complement. A into b complement. Okay. So these are all the values which we get here. For a into b complement, see a is greater than b, a complement into b, a less than b, a equal to b, a complement b complement plus a b. Fine. So here now we just realize this function. So how to realize this function, that I will show you. So take this AND gate here. Take two function, a and b here. A and B here. We need A complement and we need B complement also. So put NOT gate to the each function. The NOT gate to the each function. So there we need one A into B is required. So put an AND gate and that we get a function as A into B. A into B. Then we require A complement into b complement also. So take this function here and take this function out of here and multiply it, and then we get a complement into b complement. Okay. Similarly, we have followed that simple realization technique to here. Simple realization technique enna ivada nammal follow cheyidukana. So ee simple realization technique le അതെന്തേത് ഇവിടെ നമ്മൾ വി ആർ യൂസ്ഡ് ഓൺലി ദി ആൻഡ് ഓർ ഗേറ്റ്സ്.
we are used only and or gets. And means multiplying, or means adding. So same thing we have used here. We have given not gates to each BB, and after that this complemented value we have taken here, and A complement into B complement, A complement into B, we are using the AND gate. And those which we have which we got, that is there is no need of any complement, that we taken here. So idu korchu kuda complicated aayittu thonu circuit, is simple aayittu njan ivada kaanichara. Simple aayittu ningalku ivada verkavane ullu onilla rendu A B ivada verkva, A B verka, pinne adile oru not gate idile kuda connect cheya. നോട്ട് ഗേറ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കോംപ്ലിമെൻ്റ് വാല്യൂ ആണ്. ഇത് എ കോംപ്ലിമെൻ്റ് ആണ്, ഇത് ബി കോംപ്ലിമെൻ്റ് ആണ്. ഇനി രണ്ട് ഫസ്റ്റ് കേസ് നോക്കുക. ഫസ്റ്റ് കേസ് എന്ന് വെച്ചാൽ ഇതാണ് എ കോംപ്ലിമെൻ്റ് പ്ലസ് ബി കോംപ്ലിമെൻ്റ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു ആൻഡ് ഗേറ്റ് വെക്കുക, പിന്നെ ഇവിടെ ഒരു നോട്ട് ഗേറ്റ് വെക്കുക, പിന്നെ നോട്ട് ഗേറ്റിൻ്റെ ആൻഡ് ചെയ്യുക. ഇത് രണ്ടും കൂടിയിട്ട് ഒരു ഓർ ഗേറ്റിനും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫസ്റ്റ് കേസായി. ഇനി സെക്കൻഡ് കേസ് എന്താ? എ ഇൻറ്റു ബി കോംപ്ലിമെൻ്റ് അല്ലേ, എ ഇൻറ്റു ബി കോംപ്ലിമെൻ്റ്. അപ്പം ഈ ബി കോംപ്ലിമെൻ്റ് വാല്യൂ നിങ്ങൾക്ക് ഓൾറെഡി കിട്ടി, ഇതിവിടെ കിട്ടി. ഇനി നിങ്ങൾക്ക് എന്താ വേണം? നിങ്ങൾക്ക് എൻ്റെ വാല്യൂ വേണം അല്ലേ. സോ ദിസ് എ വാല്യൂ വി ക്യാൻ ഡയറക്റ്റ്ലി ഗെറ്റ് ഇറ്റ് ഫ്രം ഹിയർ. We can directly get it from here. A value directly ഇവിടെ നിന്ന് എടുക്കാം. A value you can take it from here. That we get A into B complement. പിന്നെ അടുത്ത വേണ്ട A complement into B ആണ് വേണ്ടത്. A complement ഓൾറെഡി ഉണ്ട്. അതേപോലെ B എടുത്തിട്ട് അതിനൊരു ആൻഡ് ഗേറ്റ് ഇതേപോലെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആയി. അപ്പോൾ നിങ്ങൾക്ക് എത്ര ആൻഡ് ഗേറ്റ് വേണ്ടി വരും? 1, 2, 3, 4 ആൻഡ് ഗേറ്റും പിന്നെ ഒരു ഓർ ഗേറ്റും കൂടെ ഉണ്ടെങ്കിൽ മതി. അതാ 1, 2, 3, 4 ആൻഡ് ഗേറ്റും പിന്നെ ഒരു ഓർ ഗേറ്റ് ഉണ്ടെങ്കിൽ മതി. ഇത് സിമ്പിളാണ്, വലിയ ടഫൊന്നുമില്ല, നിങ്ങൾക്ക് ഈസി ആയിട്ട് റിയലൈസ് ചെയ്യാൻ പറ്റുന്ന കാരണം 1-bit കമ്പാരിറ്റർ വളരെ സിമ്പിളാണ്. ഇനി നെക്സ്റ്റ് വി സി അബൌട്ട് ദി 2-bit മാഗ്നിറ്റ്യൂഡ് കമ്പാരിറ്റർ. 2-bit മാഗ്നിറ്റ്യൂഡ് കമ്പാരിറ്റർ പറഞ്ഞാൽ എന്താ? 2-bit ഉണ്ടാവും, അതായത് A0 A1 B0 B1. അത് രണ്ട് തമ്മിൽ കമ്പയർ ചെയ്യും. വിച്ച് ഈസ് യൂസ് ടു കമ്പയർ 2 binary നമ്പർസ്. ഈച്ച് ഓഫ് ടു ബിറ്റ്സ് ഇസ് കോൾഡ് 2-bit മാഗ്നിറ്റ്യൂഡ്. ഈച്ച് ഓഫ് 2-bit രണ്ട് ബൈനറി നമ്പർ ഉണ്ടാവും, അതിന് 2-bit ഉണ്ടാവും. അതായത് 1 to 10 വരെ, 1 0 മാത്രമല്ല, അത് 0 1 1 0 1 1 ഈ കോമ്പിനേഷൻസിലും ഇതുണ്ടാവും. നേരത്തെ നിങ്ങൾ ഏതൊക്കെയാണ് 1-bit പറയുമ്പം 0 or 1 അത് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്യുന്ന പോലെ. സോ ഇനി ഇവിടെ വരുമ്പം നിങ്ങൾക്ക് കമ്പയർ ചെയ്യുന്നത് വെച്ചാൽ A2 A1 A0 അതേപോലെ B1 B0 ഉണ്ടാവും. സോ ഇതിൽ 0 0 0 0 കമ്പയർ ചെയ്യും, 0 1 0 1 കമ്പയർ ചെയ്യും, 1 0 1 0 കമ്പയർ ചെയ്യും, 1 1 1 1 കമ്പയർ ചെയ്യും. സോ ഇതിൽ എല്ലാ നമ്പേഴ്സും കൂടെ ഇതിൽ കമ്പയർ ചെയ്യും. 0 0 0 0 0 1 0 1 1 0 1 0 1 1 1 1. സോ ഇങ്ങനെ ഓരോ നമ്പേഴ്സും നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ട്. സോ ഇതിൻ്റെ കോമ്പിനേഷൻ ഇത്ര മാത്രമല്ല, ചിലപ്പോൾ ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് 1 0 0 0 വരും, 1 0 0 0 വരും. അതായത് 4-bit ആയിട്ട് ഇതിപ്പം ഈ ഒരു കോമ്പിനേഷൻസ് നിങ്ങൾക്ക് ഇത്രമാത്രം ഈ ഒരു 4 നമ്പറിൽ മാത്രം നിങ്ങൾക്ക് ഒതുക്കാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. അത് കൂടുതൽ കോമ്പിനേഷൻസിലേക്ക് അത് റിസൾട്ട് ചെയ്യും. സോ ആ കോമ്പിനേഷൻസ് ആണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. 0 to 6 15 വരെ നിങ്ങൾക്ക് കോമ്പിനേഷൻസ് അത് എടുക്കാവുന്നേ ഉള്ളൂ. 0 to 15 വരെ കോമ്പിനേഷൻസ്. അതായത് ഇതൊരു 2-bit അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്യുന്നതാണെങ്കിലും ഇതിൻ്റെ 0 0 0 1 കോമ്പിനേഷൻസ് അത് ഫുള്ളായിട്ട് നമുക്ക് എന്താ പറയുക, ഒരു 15 നമ്പേഴ്സിന് 16 നമ്പേഴ്സ് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്യുന്ന പോലെ ആവും.
അതായത് സീറോ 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 തൊട്ട് വൺ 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 വരെ കമ്പയർ ചെയ്യും. ഏതിൽ? ടു ബിറ്റിലാണെങ്കിൽ. വൺ ബിറ്റിലാണെങ്കിലോ? വൺ ബിറ്റിലാണെങ്കിലോ സീറോ സീറോ തൊട്ട് വൺ വൺ വരെ കമ്പയർ ചെയ്യും. സീറോ സീറോ തൊട്ട് വൺ വൺ വരെ കമ്പയർ ചെയ്യും. സോ അതേപോലെ ടു ബിറ്റിലാണെങ്കിൽ സീറോ സീറോ തൊട്ട് വൺ വൺ വരെ സീറോ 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 തൊട്ട് വൺ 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 വരെ കമ്പയർ ചെയ്യും. സോ കമ്പയർ ചെയ്യുന്നത് ഇത് ഒന്ന് ടു ബിറ്റായിരിക്കും, ഇതും ടു ബിറ്റായിരിക്കും. രണ്ട് ടു ബിറ്റ് തമ്മിലുള്ള കമ്പാരിഷൻ അവിടെ നടക്കുന്നത്. സോ ഇവിടെ ഇത് ഓരോ ഒരു ബിറ്റായിരിക്കും, ഇത് ഒരു ബിറ്റായിരിക്കും, ഇത് രണ്ടും ഒരു ബിറ്റ് തമ്മിലുള്ള കമ്പാരിസനാണ് ഇവിടെ നടക്കുന്നത്. ഓക്കെ, സോ സെയിം ആണ്. സോ ഇവിടെ എന്താ സംഭവിക്കുക വെച്ചാൽ, സോ ഈ ഒരു ബിറ്റ് കൺസി ദി ബേസിക് ലോജിക് ഡയഗ്രാം ഫോർ ഈക്വാലിറ്റി കമ്പാരിഷൻ ഓഫ് ടു ബിറ്റ് നമ്പേഴ്സ് ഇൻ ഓർഡർ ടു കമ്പയർ ബൈനറി നമ്പേഴ്സ് കണ്ടെയ്ൻ ടു ബിറ്റ്സ് ഈച്ച് ആൻഡ് അഡീഷണൽ എക്സ്ക്ലൂസീവ് ഓർ ഗേറ്റ് ഈസ് നെസസറി. The least two least significant bits LSPs of two numbers are compared by the gate G1 and two more significant bits MSBs are compared by the gate G2. അതായത് ഇത് ഇതിൽ എന്താ സംഭവിക്കുക വെച്ചാൽ, എ നിങ്ങൾക്ക് ഇവിടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, A1 A0, പിന്നെ B1 B0 അല്ലേ. അപ്പോൾ ഈ ലീസ്റ്റ് ടു ലീസ്റ്റ് സിഗ്നിഫിക്കൻ്റ് ബിറ്റ്സ് of the two least significant bits of LSPs of two numbers are compared by the gate G1 and two most significant bits of the G1 is compared by the G2. അതായത് A0 B0 അതായത് ഇവിടെ നോക്കുക, A1 A0 B1 B0 ആണ്. സോ ഇതിൽ ലീസ്റ്റ് സിഗ്നിഫിക്കൻ്റ് ബിറ്റും മോസ്റ്റ് സിഗ്നിഫിക്കൻ്റ് ബിറ്റ് എന്താ? ഇതാണ് ലീസ്റ്റ് സിഗ്നിഫിക്കൻ്റ് ബിറ്റ്, ഇതാണ് മോസ്റ്റ് സിഗ്നിഫിക്കൻ്റ് ബിറ്റ്, ഈ ടു ബിറ്റിലെ ഇത്. പിന്നെ ഇതിൽ LSB ഇതാണ്, MSB ഇതാണ്. സോ ഇതിൽ ഈച്ച് ടു ലീസ്റ്റ് സിഗ്നിഫിക്കൻ്റ് ബിറ്റ്സ് ഈസ് ബീങ് കമ്പയർഡ്. അതായത് A0 A B0 ആയിട്ട് കമ്പയർ ചെയ്യും, A1 B1 ആയിട്ടത് കമ്പാരിഷൻ നടക്കും. അങ്ങനെ കമ്പാരിഷൻ നടക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര എക്സ്ക്ലൂസീവ് നോർ ഗേറ്റ് വേണം? രണ്ട് എക്സ്ക്ലൂസീവ് നോർ ഗേറ്റ് വേണം. ഇത് ഞാൻ കഴിഞ്ഞ ക്ലാസ് എടുത്തിരുന്നു, ഞാൻ ഒരിക്കൽ കൂടെ എടുക്കുകയാണ്. സോ ഇത് എക്സ്ക്ലൂസീവ് നോർ ഗേറ്റ് ആണ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി വരിക. സോ ഇവിടെ രണ്ട് എക്സ്ക്ലൂസീവ് നോർ ഗേറ്റ് വേണം. രണ്ട് എക്സ്ക്ലൂസീവ് നോർ ഗേറ്റ് നിങ്ങൾക്ക് എന്തിൻ്റെ എന്ത് കമ്പയർ ചെയ്യും? രണ്ട് ബിറ്റുമായിട്ട് കമ്പാരിഷൻ നടക്കും. സോ ഇതാണ് A0 B0, ഇതാണ് A1 B1. ഓക്കെ, സോ ഇത് ഈ ഈ രണ്ടെണ്ണം നിങ്ങൾക്ക് ഏതിലേക്ക് അവിടെ ആഡ് ചെയ്യാൻ പറ്റും? ഈ രണ്ടെണ്ണം കൂടിയിട്ട് നിങ്ങൾക്കൊരു ആൻഡ് ഫംഗ്ഷനിലേക്ക് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും ഈക്വൽ ആണെങ്കിൽ, രണ്ടും ഈക്വൽ ആണെങ്കിൽ, അതായത് A0 0 0 0 ആണെങ്കിൽ മാത്രമേ ഇതിനെന്താ ഫംഗ്ഷൻ ഉണ്ടാവും, ഇത് ഔട്ട്പുട്ട് വൺ ആയിരിക്കും, വൺ ആവത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ആൻഡ് ഫംഗ്ഷൻ വൺ ആവും. ഇപ്പോൾ ഇത് 0 1 ആവുമ്പോൾ ഇതിൻ്റെ ഫംഗ്ഷൻ 0 ആവും, 1 × 0 0. സോ അതേപോലെ ഇത് 1 0 ആയാലും ഇത് 0 ആവും. അപ്പോൾ 0 × 0 0 തന്നെ വരും. സോ ഇത് രണ്ടും ഈക്വൽ, അതായത് രണ്ട് ബിറ്റും ഈക്വൽ ആവണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിൻ്റെ ഔട്ട്പുട്ട് ഹൈ ആയിരിക്കണം, എന്നാൽ മാത്രമേ ഇത് ഈക്വൽ. ഇപ്പോൾ ഇത് പറയുന്നത് ഇത് 0 ആണ്, ഇത് 0 ആണ്, ഇത് 0 ആണ്, ഇത് 0 ആണാകുമ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ത് ചെയ്തു? ഇത് ഹൈ ആവും. 0 0 0 കേസിൽ ഇത് ഹൈ ആവും. അപ്പോൾ ഇത് നിങ്ങളുടെ ഔട്ട്പുട്ട് ഹൈ ആയി മാറും. ഓക്കെ, സോ ഇങ്ങനെയാണ് നിങ്ങൾക്ക് ആ രണ്ട് ബിറ്റും ഹൈ ആണോ എന്ന് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്. സോ A=B ഹൈ ഇൻഡിക്കേറ്റ് ദി ഈക്വാലിറ്റി. സോ ഹൈ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്താ? അത് ഈക്വാലിറ്റിയാണ്. ഈക്വാലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ അത് രണ്ട് നോർ ഗേറ്റിലും ഔട്ട്പുട്ട് ഹൈ ആയിട്ട്, അത് മീൻസ് രണ്ട് നോർ ഗേറ്റിൻ്റെ ഔട്ട്പുട്ട് ഹൈ ആവും. അപ്പോൾ രണ്ട് ആൻഡ് ഗേറ്റ് എപ്പോഴാണ് അന്ന് ഹൈ ആവുക? ആൻഡ് ഗേറ്റിൻ്റെ രണ്ട് ഇൻപുട്ട് ഹൈ ആയിട്ടുണ്ടാകുമ്പോൾ മാത്രമേ ആൻഡ് ഗേറ്റിൻ്റെ ഔട്ട്പുട്ട് ഹൈ ആവത്തുള്ളൂ. ഓക്കെ, സോ ഇങ്ങനെയാണ് നിങ്ങളുടെ നോർ ഗേറ്റ് നിങ്ങൾക്ക് എന്തായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഈ രണ്ട് ബിറ്റ് കമ്പാരിസന് വേണ്ടി രണ്ട് നോർ ഗേറ്റ് വേണം, അതിൻ്റെ കൂടെ ഒരു എന്താ വേണം, ഒരു ആൻഡ് ഗേറ്റും നിങ്ങൾക്ക് വേണ്ടി വരും. സോ ഇനി നിങ്ങൾക്ക് എന്താ നോക്കണ്ടേ? ഇനി ഇത് ഇതിൽ ഈ ഒരു തന്നിരിക്കണ A0 A1
a₁ a₀ b₁ b₀ എങ്ങനെ നിങ്ങൾ റിയലൈസ് ചെയ്യാ നിങ്ങൾ നേരത്തെ നിങ്ങൾക്ക് ഈ ഒരു ട്രൂ ടേബിൾ കിട്ടില്ലേ ഈ ഈ ഒരു ട്രൂ ടേബിൾ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം നമുക്ക് സോ ഇനി ഈ ട്രൂ ടേബിൾ a₀ ഇത് നോക്കുക ഇത് എന്താണ് കമ്പാരിസൺ ചെയ്യുക ഇത് രണ്ട് തമ്മിലുള്ള കമ്പാരിസൺ ചെയ്യും a₁ b₁ ആയിട്ട് കമ്പയർ സോ ഇതുമായിട്ട് കമ്പയർ 0 0 0 0 അല്ലേ അപ്പോൾ എന്ത് ചെയ്തു a=b ആയി അപ്പോൾ a₁ b₁ അത് 0 0 a₀ b₀ അത് 0 0 ആണ് അപ്പോൾ എന്താ സംഭവിച്ചത് അത് നിങ്ങൾക്ക് ഔട്ട്പുട്ട് a=b ആയി അപ്പോൾ രണ്ടും 0 എല്ലാം 0 0 അപ്പോൾ a=b ആയി സോ ഇനി ഇവിടെ നോക്കുക ഇനി a₁ 0 ആണ് b₁ 0 ആണ് a₀ 0 ആണ് b₁ 1 ആണ് അപ്പോൾ എന്താ സംഭവിക്കുക അപ്പോൾ എന്താ സംഭവിക്കുക എ ഈസ് ലെസ്സർ ദാൻ ബി അല്ലേ b₀ എന്താണ് 1 ആയി a₀ എന്താണ് 0 ആയി അപ്പോൾ പിന്നെ എന്താ സംഭവിക്കുക എ ഈസ് ലെസ്സർ ദാൻ ബിയിലേക്ക് വന്നു എ ഈസ് ലെസ്സർ ദാൻ ബിയിലേക്ക് വന്നു പിന്നെ ഇവിടെ നോക്കുക a₁ 0 ആണ് b₁ 1 ആണ് a₀ 0 ആണ് b₀ 0 ആണ് അപ്പോൾ ഈ a₀ 0 b₀ 0 ആയതുകൊണ്ട് a=b എന്ന് എഴുതരുത് അപ്പോൾ രണ്ട് കണ്ടീഷനും അതായത് a₁ b₁ രണ്ട് കമ്പയർ ചെയ്യണം a₀ b₀ കമ്പയർ ചെയ്യണം ഇത് രണ്ടും ഈക്വൽ ആവണം a₁ b₀ a₀ b₀ ആണെങ്കിൽ മാത്രമേ a=b ആവത്തുള്ളൂ ഇതിൽ ഏതെങ്കിലും ഒന്ന് a₁ ലെസ്സർ ദാൻ b₁ ആയി a₁ ലെസ്സർ ദാൻ b₁ a₀ b₀ ആണെങ്കിൽ a₂ ലെസ്സർ ദാൻ b ആയി ഓക്കെ സോ ഇനി ആ ഒരു കണ്ടീഷനാണ് നോക്കുന്നത് ഇവിടെ സോ പിന്നെ ഈ ഒരു കണ്ടീഷൻ നോക്കുക a₁ = 0 a₀ = 1 b₁ = 1 b₀ = 1 അപ്പോൾ ഈ a₀ b₀ എന്താണ് 1 ആയി അപ്പോൾ b₁ എന്താ ഇത് 1 ആയി അപ്പോൾ a₁ോ 0 ആയി അപ്പോൾ എന്താണ് a₂ ലെസ്സർ ദാൻ b സോ നോക്കുക a₂ലെസ്സർ ദാൻ b തന്നെയാണ് ഓക്കെ സോ ഈ ഒരു കണ്ടീഷൻ നോക്കുക a₁ 1 a₀ 0 b₁ 1 b₀ 0 അപ്പോൾ എന്ത് ചെയ്തു a₀ b₀ സെയിം ആണ് a₁ b₁ സോ a₂ ഗ്രേറ്റർ ദാൻ b സോ ഈസ് a₂ ഗ്രേറ്റർ ദാൻ സോ ഈ ഒരു കണ്ടീഷൻ നോക്കുക a₁ = 1 b₁ a₀ = 1 b₁ = 0 b₀ = 0 സോ ഇത് നമുക്ക് എന്തായ a₁ is greater than b₁ a₀ is greater than b₀ ദെൻ എന്താണ് കണ്ടീഷൻ എന്താണ് അവിടെ ഉണ്ടാവുക a₂ is greater than b ഓക്കെ സോ ഇങ്ങനെ നിങ്ങളുടെ രണ്ട് ബിറ്റ് തമ്മിൽ അതിൻ്റെ രണ്ട് മോസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ബിറ്റും എന്തൊക്കെയാണ് a₁ b₁ പിന്നെ ലെന്ത് രണ്ട് ലീസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ബിറ്റ് a₀ b₀ ആയിട്ട് കമ്പാരിസൺ നടത്തണം കമ്പാരിസൺ നടത്തിയിട്ട് രണ്ടും ഈക്വൽ ആണെങ്കിൽ മാത്രമേ ഈക്വൽ എന്നും ഏതെങ്കിലും ഒന്ന് അതായത് a₂ ലെസ്സർ ദാൻ b ആൻഡ് a₁ is lesser than b₺ ആൻഡ് a₀ is equal to b₀ ആ ഒരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ a₂ ലെസ്സർ ദാൻ b എന്ന് എടുക്കണം a₂ ലെസ്സർ ദാൻ b എന്ന് എടുക്കണം ഓക്കെ സോ ഈ കണ്ടീഷൻ നോക്കുക a₁ 1 a₀ 0 b₁ 1 b₀ 0 അപ്പം എന്തായി 1 0 a₁ b₁ എന്താണ് a₁ b₁ നോക്കുക a₁ എന്താ 1 a₀ 0 ഇല്ലേ പിന്നെന്താ b₁ ദാറ്റ് ഈസ് a₁ is greater than b₁ ആയില്ലേ പിന്നെ a₀ എന്താ a₀ is lesser than b₀ a₀ is lesser than b₀ ഈ ഒരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മെയിൻ സിഗ്നിഫിക്കൻറ്റ് ബിറ്റ് എന്താണോ അത് നിങ്ങളിവിടെ എടുക്കണം മെയിൻ സിഗ്നിഫിക്കൻറ്റ് ബിറ്റ് എന്താണ് a₁ is greater than b₺ ആ കണ്ടീഷനിൽ a₂ is greater than b എന്ന് എടുക്കണം ഇത് അത് 1 greater than 1 lower മെയിൻ സിഗ്നിഫിക്കൻറ്റ് ബിറ്റ് ഗ്രേറ്ററും ലീസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ബിറ്റ് ലോവറും ആയി ആ ഒരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ മെയിൻ സിഗ്നിഫിക്കൻറ്റ് ബിറ്റ് എന്താണുള്ളത് അത് നിങ്ങൾ ഇവിടെ എടുക്കണം സോ ഇവിടെ നോക്കാം അത് 1 0
0 1 1 0 0 1 കണ്ടീഷൻ കാണുന്നുണ്ട് കേട്ടോ. ഈ ഒരു കണ്ടീഷൻ ഇവിടെ കാണുന്നുണ്ട്. സോ അവിടെ നിങ്ങൾക്ക് എന്തായിരിക്കണം, എ ഈസ് ഗ്രേറ്റർ ദാൻ ബി എന്നുള്ള കണ്ടീഷൻ ഇവിടെ എടുത്തു. സോ അതേപോലെ ഇവിടെ നോക്കുക, അതേപോലെ 0 1 0 1 കണ്ടീഷൻ ഉണ്ട്. ഈ 0 1 0 1 കണ്ടീഷൻ, 0 1 പിന്നെ സോറി ഈ ഒരു കണ്ടീഷൻ നോക്കുക, 0 1 0 1 കണ്ടീഷൻ നോക്കുക. ഈ 0 1 0 1 കണ്ടീഷൻ വെച്ചാൽ എന്താ, എ വൺ ബി വൺ എന്താണ് വാല്യൂ, എ വൺ്റെ എത്ര സീറോ, ബി വൺ്റെ എത്ര വാല്യൂ സീറോ. അപ്പോൾ എ വൺ ഇസ് കൊണ്ട് എന്തായി, ബി വൺ ആയി. എ നോട്ട് എന്താണ്, എ നോട്ട് വണ്, പിന്നെ ബി നോട്ടോ, ബി നോട്ട് വൺ. അപ്പോൾ എ ഈക്വൽ ടു ബി ആയി. സോ ഈ കണ്ടീഷനിൽ യു ക്യാൻ ടേക്ക് ഇറ്റ് ആസ് എ ഈസ് ഈക്വൽ ടു ബി. അതാണ് പറഞ്ഞത് ലീസ് സിഗ്നിഫിക്കൻറ്റ് ബിറ്റും മെയിൻ സിഗ്നിഫിക്കൻറ്റ് ബിറ്റും ആയിട്ട് കമ്പാരിസൺ നടത്തണം. ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, എന്താണ് മെയിൻ സിഗ്നിഫിക്കൻറ്റ് ബിറ്റ് എന്ന് വെച്ചാൽ ഇത് രണ്ടും ഇതിൻ്റെ മെയിൻ സിഗ്നിഫിക്കൻറ്റ് ബിറ്റാണ്, ഇത് രണ്ടും ഇതിൻ്റെ ലീസ് സിഗ്നിഫിക്കൻറ്റ് ബിറ്റാണ്. സോ ഇതിന് ഇങ്ങനെയാണ് നിങ്ങൾ ഇവിടെ കമ്പാരിസൺ നടത്തുന്നത്. ഓക്കെ ഫൈൻ. സോ ഇനി ഞങ്ങൾ അടുത്ത ഒരു വീഡിയോ കൂടെ റെക്കോർഡ് ചെയ്തിട്ട് അതിന് ഞാൻ എങ്ങനെയാണ് ഇതിൻ്റെ ട്രൂത്ത് ടേബിൾ ഫോർമേഷൻ എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറയാം.